നേരത്തെ തന്നെ IPL പ്ലേ ഓഫിന് പുറത്തായിരുന്ന ഹൈദരാബാദിനെതിരെ ഇന്ന് തകർപ്പൻ വിജയമായിരുന്നു RCB നേടിയത്. ഹൈദരാബാദിന്റെ സ്വന്തം തട്ടകമായ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലായിരുന്നു ഈ വാശിയേറിയ പോരാട്ടം അരങ്ങേറിയത്. കളിയിൽ നേരത്തെ ടോസ് നേടിയ RCB ആദ്യം ബോളിംഗ് ആണ് തിരഞ്ഞെടുത്തത്. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ ഹൈദരാബാദ് 20 ഓവറിൽ 186 റൺസാണ് അടിച്ചെടുത്തത്. മറുപടി ബാറ്റിംഗിനെത്തിയ RCB ആവട്ടെ 4 പന്തും 8 വിക്കറ്റും ബാക്കിയിരിക്കെ ആധികാരികമായി വിജയത്തിലേക്കെത്തി. വിജയത്തോടെ IPL പ്ലേ ഓഫിലേക്ക് ഒരു പടി കൂടി RCB മുന്നേറിയിരിക്കുന്നു. പോയിന്റ് പട്ടികയിൽ നേരത്തെ 5-മതായിരുന്ന RCB 4-ാം സ്ഥാനത്തേക്കാണ് മുന്നേറിയത്. അതേസമയം ഇതിന്റെ തിരിച്ചടി കിട്ടിയത് മുംബൈ ഇന്ത്യൻസിന് തന്നെയാണ്. 4-മതായിരുന്ന മുംബൈ RCB മുന്നേറിയതോടെ 5-ാം റാങ്കിലേക്ക് വീണു. IPLന്റെ ഏറ്റവും പുതിയ പോയിന്റ് ടേബിൾ എങ്ങനെയാണെന്ന് നോക്കാം. 13 കളിയിൽ 18 പോയിന്റുമായി ഗുജറാത്ത് ടൈറ്റൻസ് ആണ് പട്ടികയിൽ 1-മത്. 13 കളിയിൽ 15 പോയിന്റുമായി ചെന്നൈ 2-മതാണ്. 13 കളിയിൽ 15 പോയിന്റുമായി ലക്നൌ 3-മതും 13 കളിയിൽ 14 പോയിന്റുമായി RCB 4-മതുമാണ്. 13 കളിയിൽ 14 പോയിന്റുമായി മുംബൈയാണ് 5-മത്. 13 കളിയിൽ 12 പോയിന്റ് വീതം നേടിയ രാജസ്ഥാൻ 6-മതും കൊൽക്കത്ത 7-മതും പഞ്ചാബ് 8-മതുമാണ്. 13 കളിയിൽ 10 പോയിന്റുമായി ഡൽഹി 9-മതും 13 കളിയിൽ 8 പോയിന്റുമായി ഹൈദരാബാദ് അവസാന സ്ഥാനത്തുമാണ്.